എല്ലാവർക്കും നദിം സിബി എന്ന യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ കഴിഞ്ഞ ദിവസങ്ങളിൽ തിയേറ്ററുകളിലെത്തി മിക്സ്ഡ് റിവ്യൂസും വെച്ച് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയായ ക്രിസ്റ്റഫർ എന്ന സിനിമയുടെ 6 ദിവസത്തെ കളക്ഷൻ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സോ ഒരു നല്ല രീതിക്കുള്ളൊരു കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ വീഡിയോയിലൂടെ കിടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് അടിക്കാത്തല്ല മച്ചാമാറൊന്ന് സബ്സ്ക്രൈബ് അടിക്കുക. സിനിമ കാണുന്ന നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്താൽ ആർക്കും കൂടി ഒന്ന് ഉപകാരപ്പെടും. സോ നമുക്കിന് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. സോ ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന, ഉദയകൃഷ്ണ തിരക്കഥാകൃത്ത് ചെയ്യുന്ന, ഉക്രി കോംബോയിൽ പിറന്നൊരു സിനിമയാണ് ക്രിസ്റ്റഫർ എന്ന് പറയുന്ന സിനിമ. സോ മമ്മൂട്ടിയാണ് പ്രധാന വേഷത്തിലെത്തിയത്. മമ്മൂട്ടി മാത്രമല്ല ഷൈൻ ടോം ചാക്കോ, അമലാപ്പോൾ എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ എന്ന് പറയാവുന്നൊരു സിനിമയാണ്. മമ്മൂട്ടി ഒരു പോലീസ് കഥാപാത്രമായി എത്തുന്ന സിനിമയാണ്. സോ മമ്മൂട്ടി ആരാധകർക്ക് പോലും പ്രതീക്ഷയില്ലാണ്ട്, മമ്മൂട്ടിയുടെ ആരാധകർക്കല്ല സാധാരണ പ്രേക്ഷകർക്ക് പോലും പ്രതീക്ഷയില്ലാണ്ട് തിയേറ്ററിൽ ഇറങ്ങിയ സിനിമയാണ്. കാരണം ഈ ഉക്രി കോംബോയിൽ പിറന്ന കഴിഞ്ഞ 2 സിനിമകളും തിയേറ്ററിൽ ഡിസാസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മമ്മൂട്ടി ഫാൻസായാലും ശരി, ഈ സാധാരണ പ്രേക്ഷകർക്കായാലും ശരി, ഈ സിനിമയിൽ യാതൊരു തരത്തിലുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് കളക്ഷനും നല്ല രീതിക്കുള്ള ഈടവും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 15 കോടിയോളം രൂപ ബഡ്ജറ്റ് വരുന്ന സിനിമയാണ് നമ്മുടെ ക്രിസ്റ്റഫർ എന്ന് പറയുന്ന സിനിമ. നല്ല രീതിക്കുള്ള പ്രൊമോഷൻ ജി സി സിയിലായാലും കേരളത്തിലായാലും നല്ല രീതിക്കുള്ള പ്രൊമോഷൻ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. സോ സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമ 6 ദിവസം കൊണ്ട് സിനിമ കേരളത്തിൽ നിന്ന് മാത്രം ഏതാണ്ട് 5 കോടി 20 ലക്ഷത്തിനടുത്ത് രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഒരു ആവറേജ് കളക്ഷൻ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. വരുന്ന വീക്കെൻഡിൽ കൂടി സിനിമയ്ക്ക് നല്ല രീതിക്കുള്ള കളക്ഷൻ കിട്ടണം. സിനിമ കേരളത്തിൽ മാത്രമായിട്ട് ഒരു 10 കോടിയെങ്കിലും കടക്കും എന്ന് ഉറപ്പു നൽകണം എന്ന രീതിക്കുള്ള കളക്ഷൻ വേണം. എന്നാകെ സിനിമയ്ക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കും. സോ വേൾഡ് വൈഡ് ഇപ്പോൾ സിനിമ ഏതാണ്ട് 9 കോടി 20 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ല രീതിക്കുള്ള കളക്ഷനാണ്. പക്ഷേ സിനിമയുടെ ബഡ്ജറ്റ് 15 കോടി ആയതുകൊണ്ട് തന്നെ ഇതൊരു ആവറേജ് കളക്ഷൻ എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. സോ ജി സി സിയിലും മറ്റ് കേരളത്തിലുമൊക്കെ സിനിമ ഒരു ആവറേജായി തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ വീക്ക് ഡേയ്സ്, നമ്മുടെ വീക്കെൻഡ് ഡേയ്സിലെ സിനിമ അതിഗംഭീര കളക്ഷൻ വീണ്ടും കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം മമ്മൂട്ടിയുടെ സോ അതുമാത്രമല്ല മാക്സിമം ഈ സിനിമയ്ക്ക് കഴിയുന്നത്ര കളക്ഷൻ കൂടി കിട്ടട്ടെ. സോ അതുമാത്രമല്ല തിങ്കളാഴ്ചത്തേക്കാൾ കളക്ഷൻ നമ്മുടെ ബുധനാഴ്ച ഈ സിനിമ നേടുമെന്ന് ഉറപ്പാണ്. കാരണം ട്രാക്കിങ്ങിനും മറ്റു കാര്യങ്ങളിലൊക്കെ തിങ്കളാഴ്ചത്തേക്കാൾ കളക്ഷൻ സിനിമ ബുധനാഴ്ച കിട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സോ മമ്മൂട്ടിയുടെ അടുത്ത ഒരു ഹിറ്റ് അല്ലെങ്കിൽ ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു ഫ്ലോപ്പ് സിനിമയായി ക്രിസ്റ്റഫർ മാറിയേക്കാം. സോ അടുത്ത വീഡിയോയിൽ കാണാൻ മതി.